എല്ലാവർക്കും നമസ്കാരം, ഞാൻ ഹരി. നമ്മുടെ മലയാളികളുടെ മനസ്സിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവം മാറിക്കഴിഞ്ഞിരിക്കുന്നു കുഴിമന്തി എന്ന് പറയുന്നത്. ഒരുപക്ഷെ ബിരിയാണിയേക്കാൾ കടത്തി വെട്ടുന്ന ടേസ്റ്റും ക്വാണ്ടിറ്റിയും ഒക്കെ കുഴിമന്തിക്കുണ്ട്. അതായിരിക്കും ചിലപ്പോൾ ഇത്രയും ഫാൻസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കുഴിമന്തിയുടെ ഒരു അൺബോക്സിംഗ് ആണ്. അതെ, കുഴിമന്തിയുടെ ഒരു കുഴി പൊട്ടിക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പോട്ട് എന്ന് പറയുന്നത് ആലപ്പുഴ മണ്ണഞ്ചേരിയിലുള്ള സന ഹോട്ടലാണ്. ആലപ്പുഴയിലെ വൺ ഓഫ് ദ ബെസ്റ്റ് മന്തി എന്ന് ഞാൻ പറയും. എന്തായാലും നമ്മൾ അവിടെ എത്തിയപ്പോഴത്തേക്കും കറക്റ്റ് കുഴി പൊട്ടിക്കുന്ന ടൈമായിരുന്നു. ആ ഒരു ചെറിയൊരു കിണറിന്റെ അകത്താണ് ഈ ചിക്കനും റൈസും കിടന്ന് വേവുന്നത്. എന്തായാലും നമ്മളവിടെ ആദ്യം ചിക്കനാണ് പൊക്കാൻ പോകുന്നത്. അയ്യോ, എന്തോരം മസാല വരട്ടി എന്തോരം ചിക്കനാണല്ലേ കുഴിയിൽ നിന്ന് ഇങ്ങനെ പൊക്കിയെടുത്തത്. ഇത് എത്ര ചിക്കൻ ഉണ്ടെന്ന് എണ്ണി തീരുമ്പോൾ തന്നെ ഒരു സമയമാവും. എന്തായാലും അടുത്തമാര് പൊക്കാൻ പോണ റൈസ് ആട്ടാ. ശരിക്കും ഒരു 3-4 പേരുടെ നല്ലൊരു ശക്തി വേണം റൈസ് പൊക്കാനായിട്ട്. ആ റൈസ് ഇങ്ങനെ പൊക്കുമ്പോൾ വല്ലാത്തൊരു മണം അടിക്കും എൻ്റെ സാറേ. അതിന്റെ മേളിൽ നമുക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നാരങ്ങയും ക്യാപ്സിക്കവും എന്തൊക്കെയൊക്കെയോ പല പല കളറിൽ അവിടെ കിടപ്പുണ്ട്. ഇനി ആ റൈസിന്റെ ഇളക്കൽ പരിപാടിയാണ്. അതെ, നമ്മൾ നേരത്തെ കണ്ട ക്യാപ്സിക്കവും നാരങ്ങയും എല്ലാ ഭാഗത്തോട്ടും ഉറപ്പായിട്ട് എത്തി എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയാണ് നമ്മളൊന്ന് നന്നായിട്ട് ഇളക്കുന്നത്. ഒരു 2-3-4 മിനിറ്റെങ്കിലും നന്നായിട്ട് ഇളക്കുന്നുണ്ട് കേട്ടോ. മന്തി കൊണ്ടിരുന്നത് ഇവിടുത്തെ ഓളിനോളും ഇവിടുത്തെ ഷോപ്പിന്റെ ഓണറും പ്രൊപ്പറേറ്ററൊക്കെ ആയിട്ടുള്ള അനസികയാണ്. ശരിക്കും നമ്മളൊരു 4 പേര് പോയതുകൊണ്ട് ഒരു ഫുൾ കോഴിയങ്ങ് പറഞ്ഞു. ആ മന്തിയുടെ റൈസിന്റെ മേളിൽ ഇങ്ങനെ ചിക്കൻ കിടക്കുന്ന കാണാൻ തന്നെ അടിപൊളി. ഇനി നമുക്ക് കാര്യപരിപാടിയിലേക്ക് കിടക്കാം. മെയിനായിട്ട് നമ്മുടെ ആ ചിക്കൻ്റെ ഒരു വിങ്സ് എടുത്ത് വെച്ചു. അതിനുശേഷം റൈസും എല്ലാം ഒന്ന് കൊട്ടിയിട്ടു. ഈ നാരങ്ങയുടെ നീരൊക്കെ ഇപ്പോൾ പിഴിയുന്ന ഒരു മസ്റ്റ് ആണല്ലോ. അതെ, നമുക്കൊരു സമാധാനം കിട്ടത്തില്ല അത് പിഴിഞ്ഞില്ലെങ്കിൽ. അതുകൊണ്ട് ചിക്കൻ്റെ മേളിൽ ഇങ്ങനെ പിഴിഞ്ഞു. അതിനുശേഷം നമ്മുടെ മെയിൻ താരമായ മയണൈസും അതിൻ്റെ കൂടെ നമുക്ക് ടൊമാറ്റോയും കൂടെ ഒഴിക്കാം. അപ്പോഴത്തേക്കും സംഭവം കളറാവും. എന്തായാലും എല്ലാവർക്കും വിശപ്പായി. ഇത്രയും നേരം വീഡിയോ എടുത്ത് മടുത്ത്. ഇനി നമുക്ക് കഴിക്കാം. കുഴിമന്തിയിലെ ചിക്കനിൽ 2 പാർട്ടുണ്ട്. ഒന്നാമത്തെ പാർട്ട് എന്ന് പറയുന്നതിൻ്റെ സ്കിന്നാണ് എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ്. പിന്നെ വരുന്നത് അതിൻ്റെ അകത്തുള്ള സംഭവം നല്ല സോഫ്റ്റ് ചിക്കൻ ആയിരുന്നു കേട്ടോ. എന്തായാലും നമുക്കിനി കുറച്ച് മയണൈസും കുറച്ച് ടൊമാറ്റോയുടെ ആ ഗ്രേവിയും ഒഴിച്ചിട്ട് ആ റൈസ് വെച്ചൊരു പിടി അങ്ങ് പിടിക്കണം. ആ മന്തിയുടെ കുഴിയിൽ നിന്ന് ഇപ്പം ഇങ്ങ് പൊക്കിക്കൊണ്ടുവന്നുകൊണ്ടാണെന്ന് തോന്നുന്നു. അബ്ബാര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പെർഫെക്റ്റ്. ഓക്കെ, ഞാനിവിടുത്തെ സ്ഥിരം കസ്റ്റമർ കേട്ടോ. ആലപ്പുഴയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മന്തി ഇവരുടെയാണ്. ഇവിടെ വരുന്നവരിൽ 100% ആൾക്കാരിലും ഒരു 80-90% ആൾക്കാരുടെയും വികാരമാണ് കുഴിമന്തി എന്ന് പറയുന്നത്. ആ മന്തി കഴിച്ച് ഇങ്ങനെ ഇരിക്കുമ്പം ഒരു പെപ്സിയും കൂടെ ആയിക്കഴിഞ്ഞാൽ സംഭവം വേറെ ലെവലാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ബോൺ അപ്പറ്റിറ്റ് വ്ലോഗ്സ് എന്ന നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.